ആയതുകൊണ്ട് തന്നെ സൺഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് എ ഫൺ ഡേ. യൂഷ്വലി സൺഡേസിൽ കല്യാണങ്ങൾ ഫംഗ്ഷൻസൊക്കെ ആയിട്ട് ഭയങ്കര ഹെക്റ്റിക് ആയിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ യൂഷ്വലി കിടന്നുറക്കായിരിക്കും. അതുമല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്കും വണ്ടി എടുത്ത് കറങ്ങാൻ പോവുക, ഫുഡ് ട്രൈ ചെയ്യാൻ പോവുക എന്നുള്ളതാണ് പരിപാടി വരുന്നത്. അങ്ങനെ ഇന്ന് ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നൊരു ദിവസമാണ്. സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, വെൽക്കം ബാക്ക് ടു ദി ബ്രാൻഡ് ന്യൂ വീഡിയോ. അങ്ങനെ നമ്മളിപ്പോൾ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. സൺഡേ ഉച്ച ആയതുകൊണ്ട് തന്നെ റോഡിൽ വലിയ കാര്യമായിട്ടുള്ള തിരക്ക് വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോകുമ്പോൾ എന്താവോ അവസ്ഥ എന്ന് എനിക്ക് അറിയില്ല. ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടായിരിക്കും. ഒരു 4 മണിക്ക് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ആയിരിക്കും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉഴക്കയിലുള്ള ഒരു ചെറിയൊരു കോഫി ഷോപ്പിലേക്കാണ് പോകുന്നത്. അവിടെ ഡിഫറെൻ്റ് വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഒക്കെ അവൈലബിൾ ആണ്. പേരെനിക്കറിയില്ല. തൃശ്ശൂർ കുന്നംകുളം റോഡിൽ പിനക്കിൾ എൻഫീൽഡിൻ്റെയും പിന്നെ ടൊയോട്ടയുടെ അങ്ങനെ ഷോറൂമിൻ്റെ ഇടയ്ക്കായിട്ട് ലെഫ്റ്റ് സൈഡിലാണത് വരുന്നത്. പേരെനിക്കറിയില്ല. അവിടെ ചെന്നിട്ട് പേര് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉള്ളൂ. തൃശ്ശൂർ ഇപ്പോൾ ടൗണിൽ നമ്മളെത്തി, ഒരു ഇത്തിരി കൂടി ഉള്ളൂ. അവിടെ ചെന്നിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. യമഹയുടെ ഷോറൂമിൻ്റെ സെയിം ബിൽഡിങ്ങാണ്. ഫുഡ് മാളിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബി ഹബ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. തൃശ്ശൂർ കുന്നംകുളം റോഡിലെ ലെഫ്റ്റ് സൈഡിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ സ്നാക്സുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, മാക്സിമം എക്സ്പ്ലോർ ചെയ്യാം. ചിക്കൻ റോക്കറ്റ്, ചട്ടിപ്പത്തി, പിന്നെ ചെമ്മീൻ നിറച്ചത്. അതിൽ ചിക്കൻ റോക്കറ്റ് എന്ന് പറഞ്ഞ ഐറ്റം കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര വെറൈറ്റി, നല്ല സൈസിൽ നീളത്തിലൊരു സാധനം. അത് ഞങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കുറച്ച് സോസ് ഒക്കെ ഞാൻ ഒഴിച്ചിട്ട് നോക്കട്ടെ. പൊറാട്ടിങ്ങനെ പിച്ചി ചിക്കൻ്റെ മസാല ഇങ്ങനെ എടുത്ത് സോസിലൊന്ന് മുക്കി അടിപൊളിയോ. പൊറാട്ടയിൽ ചിക്കൻ്റെ ഒരു മസാല പൊതിഞ്ഞിരിക്കുകയാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. നാളികേരം കൂടെ ചിരകിട്ടിട്ടുണ്ട്. ശരിക്കും നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഒരു ശരിക്കും അത് വെച്ചത് ശരിക്കും ഫീൽ ചെയ്യും. അടുത്തായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്ന ചട്ടിപ്പത്തിരിയാണ്. ചട്ടിപ്പത്തിരി എനിക്കാണ് ഇഷ്ടമായില്ല. അതിൽ കുറച്ച് ഓയിൽ, എണ്ണ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് ഫീൽ ചെയ്തു. പൊതുവെ ഞാൻ എണ്ണ വളരെ കുറച്ച് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെനിക്ക് അത്രയും ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ ഇത് ചെമ്മീൻ നിറച്ചതിലേക്ക് കൈവയ്ക്കാൻ പോവാണ്. അടുത്ത
ചെമ്മീൻ കാണാനില്ല. അയ്യോ ഒരു ചെമ്മീൻ ഉണ്ടായിരുന്നല്ലോ, ആകെ ലംബാണ്. ആകെ ഒരു ചെമ്മീൻ നിറച്ചിട്ട് ഒരു ചെമ്മീൻ ഉണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ കഴിക്കുകയും ചെയ്തു. ഇന്നൊന്നും പറയണ്ട. കഴിച്ചതിൻ്റെ ഇറങ്ങി അടിപൊളിയായിരുന്നു. സ്നാക്സ് ഭയങ്കര ഹെവി ആയിരുന്നു, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഫുള്ള് കഴിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ചട്ടിപ്പത്തിൽ നമ്മൾ ഓർഡർ ചെയ്ത് അതിൽ എണ്ണത്തിൽ കൂടുതലായിരുന്നു, അതുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം തീർത്തു. ഇത് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി ചിക്കൻ റോക്കറ്റ് തന്നെയാണ്. പേര് ഭയങ്കര വെറൈറ്റിയാണ്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ചിക്കൻ റോക്കറ്റ് അത് നല്ല സൈസ് ഉണ്ടായിരുന്നു, 50 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു, ഹെവി ആയിരുന്നു ക്വാണ്ടിറ്റി. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ കയറിക്കോ, ട്രൈ ചെയ്തോ, നഷ്ടമാവില്ല. വീഡിയോ കണ്ടാലും വളരെയധികം സന്തോഷം. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.